Shibbly Shippy World. Yes. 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 Teacher, a large fan, high speed. Thank you, teacher. I'm going to go to the teacher. സാധാരണ ഇതിൽ ഞങ്ങൾ എല്ലാ ഫംഗ്ഷനും പങ്കെടുക്കുന്ന ആളുകളാണ് ആശുരി ശിബിരി നന്നായി നല്ല പാട്ടുപാടി നല്ല കലാകാരന്മാർ ആയതുകൊണ്ട് നമ്മുടെ ക്യാമ്പുകളിലും മറ്റു ദിനാചരണങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട് അവിടുത്തെ സ്റ്റാറുകൾ അവർ ഇപ്പൊ കുറച്ച് ദിവസമായി ഇവിടെ എതിർത്തിച്ചിലെ ഇടക്ക് വരാറുണ്ട് ഇവരെ പഠിപ്പിക്കാൻ അപ്പൊ ഇവരെ രണ്ടുപേരും കാണാമെന്ന് വന്നതാണെന്ന് അപ്പൊ ചെറിയൊരു സമ്മാനമായി വന്നതാണ് ഇവർക്ക് ഈ ചൂട് കൂടുതലല്ല ആ സമയത്ത് ഒരു നല്ലൊരു ഫാനും കൂടി എത്തിക്കാൻ വേണ്ടി ബി ആർ സി വന്നതാണ് സന്തോഷം പങ്കിടുകയാണ് ഓ സന്തോഷം അല്ലേ ഓക്കെ Happy is happy. Thank you. ഞങ്ങൾ ഇതുപോലെ കിടപ്പിലായ ഭിന്നശേഷി കുട്ടികള് മണ്ണാർക്കാട് ബി ആർ സി പരിധിയിലുള്ള 39 കുട്ടികളെ വീടുകളിൽ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഞങ്ങൾ ഇതുപോലെ ഫാന് മറ്റു പഠന ഉപകരണങ്ങൾ ഗിഫ്റ്റുകളൊക്കെ ഓരോ കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവർ നന്നായി പഠിക്കും ഇവര് ഇനിയും പഠിച്ചു വരേണ്ട മക്കളാണ് തുടർ പഠനം വളരെ നല്ല നിലയിൽ കൊണ്ടുപോകണം അതൊക്കെ ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നു ഇനി റാഷിദ ഡിഗ്രിക്ക് അല്ലേ പഠിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശിബിരി നന്നായി പഠിക്കുന്നുണ്ട് അപ്പോൾ അവരെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ നന്നായി പഠിച്ച് അവർക്ക് രണ്ടുപേർക്കും ഒരു സർക്കാർ ജോലി എന്തായിരുന്നാലും ഭാവിയിൽ കിട്ടും അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ആ തീർച്ചയായും കിട്ടും നമ്മൾ പരിശ്രമിക്കുക നന്നായി പഠിക്കുക യെസ് തീർച്ചയായും നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവും എന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ സ്വസ്ഥമായിരുന്ന് പഠിക്കാനും ടീച്ചർ വരുമ്പോൾ നമ്മൾ പഠന കാര്യങ്ങളൊക്കെ പഠന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സ്വസ്ഥമായി ഇരിക്കാനൊക്കെ ഒരു ഫാൻ അത്യാവശ്യമാണ് അല്ലേ അതാണ് ചെറിയ ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നത് അപ്പോൾ പഠിച്ച് മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഉയർന്ന സ്ഥാനത്ത് എത്താൻ കഴിയും ശരി അപ്പോ ഞങ്ങൾ പുതിയ ഫാനെ കട്ട് ചെയ്യാണ് അല്ലേ അബ്ബാ സാറേ ആ നമുക്ക് ഫിറ്റ് ചെയ്യാം അല്ലേ മറ്റേ രണ്ടും താത്രേ മറ്റേ ഇതില്ലേ
നന്നായി പാട്ട് പാടിയ ആളുകൾ നിങ്ങൾ അല്ലേ? അപ്പൊ ആ ഓർമ്മക്ക് ഒരു എന്താ ഒരു പാട്ട് പാടണം. ഞാൻ പാടാം. രണ്ടാള് കിടക്കുന്ന ഭാഗത്തും കാറ്റ് സുഖല്ലേ? അതാണ് ഇങ്ങനത്തെ തരാൻ കാരണം. ചെറിയ ചെലവ് നമുക്ക് എന്തായാലും ഫാൻ വേണല്ലോ. പാലക്കാടൻ ചൂടിനെ കുറിച്ചിട്ട് എല്ലാവർക്കും പൊതുവെ അറിയാവുന്നതാണല്ലോ. വേനൽക്കാലമായ പൊതുവെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ പൊതുവെ ചർച്ചാ വിഷയമാണ് പാലക്കാടൻ ചൂട്. പലപ്പോഴും 45-50 degrees വരെ എത്തുന്ന അതിൽ നമ്മള് പൊള്ളിപ്പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. നമ്മുടെ ഷിബിലടി രാഷ്ട്രീയ കാര്യമാണെങ്കിൽ അവർക്ക് പഴയ വീടൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം അവരിപ്പോൾ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഒരു ഷെഡിലാണ് താമസമെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ആ ഷീറ്റിൻ്റെ ചൂടും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഉള്ളൊന്ന് കഴിഞ്ഞുകൂടുക എന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമുക്ക് SSKയിൽ നിന്നും കുട്ടികൾക്ക് കിടപ്പിലായ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ എത്തിക്കാനുള്ള ഒരു നിർദ്ദേശം വരുന്നതും അതുവഴിയാണ് നമ്മുടെ BRC ട്രെയിനർ ഇത് IEDC ചുമതല വഹിക്കുന്ന BRC ട്രെയിനർ അബ്ബാസ് മാഷിനും BPC മോമാലി മാഷ്ക്കും ഇങ്ങനെ അതായത് കുട്ടികൾക്ക് നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫാന് കൊടുത്താലോ ഉപകാരപ്രദമാവട്ടെ. വേനലിലെ 2-3 months അവർക്ക് സർവൈവ് ചെയ്ത് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന നിലയിൽ നമുക്ക് ഫാനാകാം എന്നുള്ള ആലോചനയിൽ എത്തിച്ചേർന്നത്. അതുവഴിയാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. പലപ്പോഴും എനിക്ക് എപ്പോൾ പറയാനുള്ളതും ഷിബിലിയുടെയും റാഷിദിൻ്റെയും എന്താ പറയുക അത്രത്തോളം കമ്മിറ്റഡ് ആയിട്ടുള്ള രക്ഷിതാക്കളെ കുറിച്ചിട്ടാണ് എനിക്ക് എപ്പോഴും എല്ലാവരോടും പറയാനുള്ളത്. അതായത് ഈശ്വരൻ എപ്പോഴും നമ്മൾ പറയില്ലേ, പിന്നെ അതായത് പാത്രം അറിഞ്ഞു വിളമ്പണം എന്ന് പറയും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ രണ്ട് മക്കളെ ഈ രണ്ട് രക്ഷിതാക്കൾക്ക് തന്നെ അച്ഛനും അമ്മയ്ക്കും തന്നെ കൊടുത്തിരിക്കുന്നത് ഈശ്വരൻ ഒരു നല്ല രീതിയിലുള്ളൊരു വിളമ്പൽ തന്നെയാണ് അവിടെ ഉണ്ടായത്. കാരണം അത്രയും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാ രക്ഷിതാക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഷിബിലിയുടെയും റഷീദിൻ്റെയും അച്ഛനും അമ്മയും ഈ കാര്യത്തിൽ കുട്ടികളുടെ
കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഒരു വളരെയധികം വ്യത്യസ്തർ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. Subscribe, share, like, comment. Okay, ചെറിയ വീഡിയോ കാണുന്നവരെ bye.